ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കരയേറ്റാം. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഗോഡ് മെയ്ഡ് യു ഫോർ എ പർപ്പസ്. ദൈവം നിങ്ങളെ ഒരു ദൈവത്തിന്റെ ഉദ്ദേശത്തിനായി സൃഷ്ടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിക്കായി നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം. വചനത്തിൽ ജനസിസ് 1:27, ഉൽപ്പത്തി 1:27 എടുത്ത് വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയുന്നു: ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. അപ്പൊ ദൈവം ആദ്യമേ മനുഷ്യനെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ചതായിട്ട് നമുക്ക് കാണാം. പഴയ നിയമത്തിൽ ആദ്യത്തെ ബുക്കായ ഉൽപ്പത്തിയിൽ ദൈവം ഉൽപ്പത്തി 1-ാമത്തെ അധ്യായത്തിൽ തന്നെ 27-ാമത്തെ വാക്യത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതായിട്ട് കാണാം. കാരണം എന്താ? ദൈവത്തിന് മനുഷ്യരെ കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. ദൈവം അന്ന് സൃഷ്ടിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾ എല്ലാവരുടെ മേലും സന്താന പുഷ്ടിയുള്ളവരായി പെരുകി സകലത്തെയും അടക്കി വാഴുവാൻ ദൈവം സകലത്തിന്മേലും അധികാരം കൊടുത്ത് ദൈവം അന്ന് എന്ത് ചെയ്തു? മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പൊ ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഓരോ മനുഷ്യനെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതി അല്ലെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ദൈവം ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ, ജീവൻ തന്ന് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അവനെ കുറിച്ചൊരു പർപ്പസ് ദൈവത്തിനുണ്ട് ഇന്നതുപോലെ. അപ്പം കോമൺ ആയിട്ട് മനുഷ്യനെ കുറിച്ച് ദൈവത്തിന് ചില പർപ്പസുകളുണ്ട്, ചില ഉദ്ദേശങ്ങളുണ്ട്. ദൈവം തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ദൈവത്തിന്റെ കയ്യിലെ ആടുകളാണ്. സങ്കീർത്തനങ്ങൾ 100 എടുത്ത് നോക്കുവാണെങ്കിൽ സങ്കീർത്തനങ്ങൾ 100-ന്റെ 2-ാമത്തെ വാക്യത്തിൽ കാണാം: യഹോവ തന്നെ ദൈവം എന്നറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു. ദൈവം നമ്മെ ഉണ്ടാക്കി, നാം ദൈവത്തിനുള്ളവരാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എന്താണ്? സ്തോത്രത്തോടും, അവന്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവന്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ, സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ വാഴ്ത്തുവിൻ. അപ്പൊ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിന് നന്ദി അർപ്പിക്കുക, സ്തുതി അർപ്പിക്കുക, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പർപ്പസാണ്. ദൈവത്തെ വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം, ദൈവത്തിന് നന്ദി അർപ്പിക്കണം. ഇത് നമ്മളെക്കുറിച്ചുള്ള ഒരു പദ്ധതിയാണ്. പലപ്പോഴും ഈ പദ്ധതികളിൽ നിന്നെല്ലാം നമ്മൾ ദൈവത്തിന്റെ ആ പദ്ധതികളിൽ, ദൈവത്തിന്റെ ആ ഉദ്ദേശങ്ങളിൽ നിന്ന്, പർപ്പസിൽ നിന്ന് നമ്മൾ വിട്ടുമാറി ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം പല മറ്റു കാര്യങ്ങളിൽ നമ്മുടെ സമയം നമ്മൾ ചെലവഴിക്കാറുണ്ട്. പക്ഷെ ദൈവം നമ്മെ സൃഷ്ടിച്ചതിന്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമ്മൾ സ്തുതിയും സ്തോത്രവും അർപ്പിക്കണം. സങ്കീർത്തനങ്ങൾ തന്നെ 8-ാം സങ്കീർത്തനം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ, മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്? അതിനു മുമ്പിലുള്ള 3-ാമത്തെ വാക്യം പറയാം: നിന്റെ വിരലുകളുടെ പണിയെ ആകാശത്തെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയൊക്കെ നോക്കുമ്പോൾ ഈ മനുഷ്യനെ ഓർക്കാൻ എന്താ ഉള്ളേ? അവൻ എന്തു മാത്രം ഉള്ളത്? എന്നാലോ ദൈവം അവനെ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും ഒക്കെ അണിയിച്ചു വെച്ചിരിക്കുക. ദൈവത്തിന്റെ സകല കൈകളുടെ പ്രവൃത്തിക്കും അധിപതിയാക്കി വെച്ചിരിക്കുകയാണ്. ആടുകളും കാളകളും എല്ലാ മൃഗങ്ങളെയും പക്ഷികളെയും മത്സ്യങ്ങളെയും സകലത്തിനും എന്താണ്? അധിപതിയായിട്ട് ദൈവം മനുഷ്യരെ വെച്ചിരിക്കുകയാണ്. അപ്പൊ മനുഷ്യന് ഒരു പർപ്പസ് ദൈവം കൊടുത്തിരിക്കുന്നു. എല്ലാത്തിനും അധിപതിയായി വാഴുവാൻ ദൈവം മനുഷ്യനെ കുറിച്ച് ഉദ്ദേശിക്കുന്നുണ്ട്. ദൈവത്തെ ആരാധിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്, സ്തുതി കരയേറ്റുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എങ്കിൽ മനുഷ്യൻ എങ്ങനാ? മനുഷ്യർ നമ്മൾ നോക്കുകയാണെങ്കിൽ റോമർ 3:24 നോക്കിയാൽ നമുക്ക് കാണാം, മനുഷ്യർ എന്തുപറ്റി? ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. സോ മനുഷ്യന്റെ പർപ്പസ്, ദൈവത്തിന് ചില പർപ്പസുമായിട്ട് മനുഷ്യനെ വിട്ടെങ്കിൽ പോലും മനുഷ്യൻ ആ ജീവിതത്തിൽ ആ പർപ്പസ് ഒന്നും നിറവേറ്റാതെ പാപം ചെയ്ത് ദൈവ തേജസ്സൊക്കെ നഷ്ടപ്പെടുത്തി, ദൈവം സ്വന്തം സാദൃശ്യത്തിൽ നമ്മെ സൃഷ്ടിച്ചെങ്കിൽ പോലും ആ തേജസ്സൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ലോകത്തിന്റെ പുറകെ ഓടുന്നതായിട്ടാണ് ഈ കാണുന്നത്. ദൈവ തേജസ്സിൽ നിലനിൽക്കാതെ, ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കരയേറ്റാതെ ലോകത്തിന്റെ ചിന്തകളുടെ പുറകെ, മായായ ഈ ലോകത്തിന്, നശിച്ചു പോകാൻ പോകുന്ന ഈ ലോകത്തിന്റെ പുറകെ മനുഷ്യർ ഓടിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ദൈവം ഈ ഭൂമിയിലാക്കിയിരിക്കുന്ന പർപ്പസ്, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള പർപ്പസ്, ദൈവം പലപ്പോഴും ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ദൈവവുമായിട്ട് ആ ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ദൈവമായിട്ടുള്ള ബന്ധം മനുഷ്യൻ എപ്പോഴും കീപ്പ് ചെയ്യണം ദൈവം ആഗ്രഹിക്കുക. ആ ഒരു ബന്ധത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോകുവാൻ
ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്ന ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക, ഒന്ന് സകലത്തിൻ്റെ മേലെ അധിപതിയായി വാഴുക, ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ എപ്പോഴും കീപ്പ് ചെയ്യണം. ആ പാപം ചെയ്ത ദൈവത്തിൻ്റെ ആ തേജസ് നഷ്ടപ്പെടുത്തി മനുഷ്യൻ ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം വിചാരിക്കുന്നത് എപ്പോഴും എൻ്റെ മകൻ ഞാനുമായിട്ടുള്ള ബന്ധം കീപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുക. പലപ്പോഴും നമ്മുടേതായ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ഭയങ്കര എടുക്കുന്നത്. ദൈവം എന്തെങ്കിലും നമ്മോട് ചെയ്യാൻ കഴിയുമ്പോൾ നമ്മളത് ചെയ്യുന്നുണ്ടോ? ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ കഴിയുന്നുണ്ടോ? എപ്പോഴെങ്കിലും മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടോ? എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് പ്രയോജനപ്പെടണം, എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള ചിന്തയ്ക്ക് ഉപരിയായിട്ട് എനിക്ക് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ദൈവത്തിന് വേണ്ടി എനിക്ക് പ്രയോജനപ്പെടണം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തണം എന്നൊരു ചിന്ത എപ്പോഴെങ്കിലും ഹൃദയത്തിൽ വന്നിട്ടുണ്ടോ? ഇതൊക്കെയാണ് മനുഷ്യനെക്കുറിച്ച് ദൈവത്തിൻ്റെ പർപ്പസ്. നമ്മുടെ ജീവിതത്തിൽ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ ദൈവത്തിൻ്റെ പർപ്പസിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അർത്ഥം. ഈ ലോകത്തിൻ്റെ പർപ്പസിൻ്റെ പുറകെ നമ്മൾ ലോകപരമായിട്ട് നമ്മൾ ഈ ലോകത്തിൽ കുറേ കാര്യങ്ങളുടെ പുറകെ ഓടുമ്പോൾ ഇതിലേക്ക് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. മനുഷ്യൻ്റെ ആയുസ് എത്ര ക്ഷണികമാണ്. നൈമിഷികമായ ആയുഷ്, പെട്ടെന്ന് നശിച്ചു പോകുന്ന ആയുസ്, ഏറെ ആയാലും 70 80 ഉള്ള ആയുസ്. എന്നാൽ ഈ ആളുകളിൽ ആയുസ് കുറഞ്ഞു വരുന്ന ഈ കാലത്ത് ദൈവം ഈ ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്ന കാലം, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി, ആ ഉദ്ദേശങ്ങൾ ഞാൻ നിവർത്തിക്കുമെന്ന് എത്ര പേർക്ക് പറയാൻ പറ്റും? ഇതുവരെയും അങ്ങനെയൊന്ന് ചിന്തിച്ചിട്ടില്ലെങ്കിൽ ദൈവസന്നിധി നമുക്ക് താഴ്ത്താം. ദൈവമേ, അങ്ങേക്ക് എന്നെക്കുറിച്ച് കുറേ ഉദ്ദേശങ്ങളുണ്ടല്ലോ അപ്പ, ഇതുവരെ ഞാൻ ആ ഉദ്ദേശങ്ങളിലേക്ക് എത്തിയില്ല, ഞാൻ ഇപ്പോഴും ലോകത്തിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക. എന്നാൽ ദൈവമേ, അങ്ങയുടെ ആ ഉദ്ദേശത്തിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുവരണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ തന്നെ നമ്മുടെ വചനം നമ്മൾ നോക്കിയാൽ 1 കൊരിന്ത്യർ 10:31 പറയുന്നുണ്ട്, തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായിട്ട് ചെയ്യണമെന്ന്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്താലും ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായിട്ട് നമ്മൾ ചെയ്യണം. നമ്മുടേതായിട്ടുള്ള ഒരു മഹത്വത്തിന് വേണ്ടി, നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടിയല്ല, ദൈവത്തിൻ്റെ പർപ്പസ് എൻ്റെ ജീവിതത്തിൽ നിറവേറണം എന്ന് പറഞ്ഞിട്ട് വേണം എല്ലാ കാര്യവും ചെയ്യാൻ. ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അവിടെ എല്ലാം ദൈവത്തിൻ്റെ പർപ്പസ്, ദൈവത്തിന് എന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് ദൈവം വിട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ചില പർപ്പസുമായിട്ടാണല്ലോ ദൈവം എന്നെ ഈ ഭൂമിയിലോട്ട് വിട്ടത്. അത് എന്നിലൂടെ നിറവേറണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സോ ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, ദൈവമേ, പലപ്പോഴും അങ്ങയുടെ പർപ്പസ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും നിറവേറിയില്ല. അപ്പം ഞങ്ങളുടേതായ ലോകത്ത് നടക്കുകയാണ് കർത്താവ്. എന്നാൽ യേശുപ്പച്ച, അങ്ങയുടെ ഉദ്ദേശങ്ങൾ ഞങ്ങളെക്കുറിച്ചുള്ളത് നിറവേറുവാൻ ദൈവമേ ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കും. ദൈവമേ, ഞങ്ങളെ അതിനായിട്ട് ഒരുക്കണേന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടിരിക്കുന്ന യേശു നാം തന്നെ. ആമേൻ.